ടീഷർട്ട് കയ്യിൽ സംഭവം സാധനം കറങ്ങി തിരിഞ്ഞ് എൻ്റെ കയ്യിൽ ഇപ്പോൾ എത്തി. മീറ്റിംഗ്സ് എന്ന ഈ ഒരു ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് നമ്മൾ ഇതുവരെയായിട്ടും ഞാൻ യൂട്യൂബിൽ നോക്കി അത്ര കണ്ടിട്ടില്ല. അതായത് ഒരു ടീഷർട്ട് പ്രോഡക്റ്റിന്, അതായത് ടീഷർട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് അതിനെ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ, അതായത് ഒരു ടീഷർട്ട് അൺബോക്സിങ് വീഡിയോ ആണ്. ഓക്കെ, ഇത് പലരും അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാരും പലരും കുറവാണ്. അപ്പോൾ ഞാൻ ഒരു ടീഷർട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത് ആ ടീഷർട്ട്. അപ്പോൾ ആ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ആ അൺബോക്സിങ് വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഫ്ലിപ്കാർട്ട് എന്ന ഓൺലൈൻ ഷോപ്പിംഗ് ബിസിനസ്സിനെ പറ്റി എല്ലാവർക്കും അറിയാം. അതിലുള്ള സൂപ്പർ കോയിൻസും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഫ്ലിപ്കാർട്ടിലെ സൂപ്പർ കോയിൻസ്, അതായത് നമുക്ക് ഈ സൂപ്പർ കോയിൻസ് വെച്ചിട്ട് നമുക്ക് പല ഗുണങ്ങളുണ്ട്. അതായത് നമുക്ക് ആ സൂപ്പർ കോയിൻസ് നമുക്ക് എങ്ങനെ കിട്ടും എന്ന് വിചാരിച്ചാൽ, അതായത് ഈ സൂപ്പർ കോയിൻസ് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഷോപ്പിംഗ് നടത്തിക്കോട്ടെ, അതിലാണ് നമുക്ക് ഒരു പ്രോഡക്റ്റ് ആവട്ടെ, ആ ഒരു പ്രോഡക്റ്റിൽ നമുക്ക് 2, 3, 4 സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് അതിൽ നിന്ന് കിട്ടും. പക്ഷെ നമുക്ക് നേരിട്ട് കയ്യിൽ കിട്ടത്തില്ല, നമ്മൾ ഫ്ലിപ്കാർട്ടിലെ അക്കൗണ്ടിലേക്ക് ഇത് പോകത്തുള്ളൂ നേരെ. അപ്പോൾ ഈ സൂപ്പർ കോയിൻസ് വെച്ച്, അതായത് നമ്മൾ ഓരോ പ്രോഡക്റ്റും വാങ്ങിച്ച് അത് കൂട്ടിക്കൂട്ടി വരുമ്പോൾ നമുക്ക് നല്ലൊരു അതായത് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് സൂപ്പർ കോയിൻസ് നമുക്ക് കിട്ടും. അതായത് നമുക്കൊരു ഒരു ഉദാഹരണം ഞാൻ പറയാം. അതായത് നമ്മളിപ്പോൾ ഒരു ഷർട്ട് നമുക്കിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ആ ഷർട്ട് മാക്സിമം പോയാൽ നമുക്ക് വേണമെങ്കിൽ ഒരു 10 അല്ലെങ്കിൽ 12 അല്ലെങ്കിൽ ഒരു 10 സൂപ്പർ കോയിൻസ് നമുക്ക് അതിൽ നിന്ന് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നല്ല ഓഫറൊക്കെ വരികയാണെങ്കിൽ നമുക്ക് 10, 12 ഒക്കെ കിട്ടും. ഓഫർ ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് 4, 6 സൂപ്പർ കോയിൻസ് വെച്ചൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മൾ ഓരോ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങും തോറും ഈ സൂപ്പർ കോയിൻസ് നമുക്ക് വെച്ച് നമുക്കെല്ലാം കൂട്ടി ശേഖരിച്ച് വെക്കും തോറും നമുക്കൊരു 50 സൂപ്പർ കോയിൻസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്കൊരു സിനിമ കാണാൻ പോകാം, അല്ലെങ്കിൽ നമുക്ക് ബുക്ക് മൈ ഷോയിൽ നമുക്ക് സിനിമ ടിക്കറ്റ് നമുക്ക് ഓർഡർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഫുഡ് ആയിക്കോട്ടെ, നമുക്ക് പല ഫെസിലിറ്റീസ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കൂടെ നമ്മൾ അക്കൗണ്ടിലേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുമ്പോൾ അല്ലാതെ പറ്റില്ല. നമുക്ക് ഫ്ലിപ്കാർട്ട് അക്കൗണ്ടിൽ നമുക്ക് നേരിട്ട് പൈസ നമുക്ക് ഈ സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാം ചെയ്ത് കിട്ടുന്നതായിരിക്കും. കൂടാതെ നമുക്ക് 5 അതായത് നമ്മൾ 5 മാക്സിമം നല്ലൊരു ഓഫർ ആണ്. നമ്മൾ 5 സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് പലതര ഗുണങ്ങളുണ്ട്. അതായത് നമുക്ക് വെറും 5 സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് നമ്മളെ ഫോൺ, അതായത് എനിക്ക് തോന്നുന്നു എയർടെൽ എന്ന പിന്നെ റീചാർജ് മാത്രമേ നമുക്ക് ഈ 5 സൂപ്പർ കോയിൻസ് വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് 399 രൂപയ്ക്കുള്ള നമുക്ക് റീചാർജ് ചെയ്ത് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഈ 5 സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ് നമുക്ക് നടക്കാം. നമ്മളെ അക്കൗണ്ടിൽ നിന്ന് യാതൊരു പൈസയും പോകത്തില്ല. ഈ സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് നമ്മുടെ ഫോണിൽ നമുക്ക് റീചാർജ് ചെയ്യാം. കൂടാതെ പല ഫെസിലിറ്റി കൂടാതെ ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ നല്ലൊരു ഓഫറാണ്. നമ്മുടെ ടീഷർട്ടിനൊക്കെ നല്ലൊരു ഓഫർ വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഫ്ലിപ്കാർട്ടിൽ നേരിട്ട് പോയി നിങ്ങളാവുന്ന കുറഞ്ഞ വിലയ്ക്കാണ് നമ്മുടെ ടീഷർട്ട് ഉള്ളത്. അതായത് ടീഷർട്ട് വെറും 299 രൂപ മുതൽ 500 രൂപയ്ക്ക് വരെയുള്ള നല്ല അടിപൊളി ക്വാളിറ്റി ടീഷർട്ട്സ് ഇപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മൾ അതിൽ നിന്ന് ഷോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് 10 സൂപ്പർ കോയിൻസ്, അത് 10 സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് ഈ ഫ്ലിപ്കാർട്ട് ഷോപ്പിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കൂട്ടി വെച്ചാൽ നമുക്ക് ആ സൂപ്പർ കോയിൻസ് വെച്ച് നമുക്ക് പ്രയോജനമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും ഞാൻ ആ കോയിൻസ് ഒക്കെ വെച്ചിട്ട്, അതായത് എനിക്ക് കുറച്ച് കോയിൻസ് കളക്ട് ചെയ്ത് അപ്പം നല്ലൊരു ഓഫർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ടീഷർട്ട് ഞാൻ ഓർഡർ